ഇവർ നടന്നു നീങ്ങുന്നത് അവരവർക്കു വേണ്ടിയല്ല, ലാഭനഷ്ടക്കണക്ക് കൂട്ടുന്ന മലയാളി സ്വാർത്ഥതയ്ക്ക് തിരുത്താണ് ഈ കാഴ്ചകൾ. അന്യർക്കു വേണ്ടി കർമ്മനിരതമാകുന്ന യുവത, അനേകായിരങ്ങൾ ഇവരെയും കാത്തിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് പുറത്തിറങ്ങാതിരിക്കാനാവുക? നാം കെട്ടിപ്പൊക്കിയ മതിലിനപ്പുറത്തുണ്ട് നിർത്താതെ കരയുന്ന കുഞ്ഞുങ്ങൾ. അടച്ചിട്ട ജനാലകൾക്കപ്പുറത്തു തന്നെയുണ്ട് വേദനയിൽ മുങ്ങിത്താഴുന്ന രോഗികൾ. മരണത്തിന്റെയും ജീവിതത്തിന്റെയും ഇടയിലെ നൂൽപ്പാലത്തിൽ ഒരിറ്റു സഹായത്തിനായി യാചിക്കുന്നുണ്ട് പലരും. അവനവനു വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ അപരനു വേണ്ടി ചെലവഴിക്കുന്ന സമയം എത്ര മഹത്താണ്. എഴുന്നേറ്റു നിൽക്കാനാവാത്തവന് ഒരു കൈത്താങ്ങ്, മരുന്നു വാങ്ങാൻ കഴിയാത്തവന് ശുശ്രൂഷയുടെ സ്പർശം, കൂട്ടിരിപ്പുകാരനില്ലാത്തവർക്ക് ഒരു രാത്രിയുടെ കൺപാർത്തിരിപ്പ്. ഒരാൾ ചെയ്താൽ എങ്ങുമെത്താത്ത ദൌത്യമാണ് ഒരു കൂട്ടം യുവാക്കൾ ഒന്നിച്ചേറ്റെടുക്കുന്നത്. SYS സാന്ത്വനം കേരളത്തിന്റെ സേവന ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത് ആർദ്രമായ അത്തരമൊരു മുദ്രയാണ്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ, ജില്ലാ താലൂക്ക് ആശുപത്രികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ കർമ്മനിരതരായ ആയിരക്കണക്കിന് സാന്ത്വനം പ്രവർത്തകരുണ്ട് SYSന്. ആശുപത്രി കിടക്കയിൽ ആരാരുമില്ലാത്തവർക്കൊപ്പം, നിരാലംബരായ കൂട്ടിരിപ്പുകാരുടെ കൂടെ. ഭക്ഷണവും പണവുമില്ലാതെ കരയുന്ന രോഗികൾക്കായി സാന്ത്വനത്തിന്റെ 1000 പേരുടെ നനുത്ത സ്പർശമാണ് ഈ വളണ്ടിയർമാർ. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സാന്ത്വനത്തിന് പദ്ധതികളുണ്ട്. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സാന്ത്വനത്തിന് പദ്ധതികളുണ്ട്. കർണാടകയിലെ കൊടക് ജില്ലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി കാസർഗോഡ് ജില്ലയിലെ സുന്നി നേതാക്കൾ മാപ്പിളടക്കം മക്കാം സിയാറത്തോടുകൂടി പുറപ്പെടുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത്, SYS അടക്കമുള്ള സംഘടനകൾ, ജാമിയ സാദിയ, മുഹിമ്മാത്ത്, മുജമ്മദ് തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയുള്ള വിപുലമായ ദുരിതാശ്വാസ പദ്ധതികളുമായാണ് സംഘടനാ നേതാക്കളും പ്രവർത്തകരും കുടകിലേക്ക് നിന്ന് അള്ളാഹു തരീദിനു വേണ്ടി സഹകരിച്ച എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഒരുപാട് പ്രവർത്തകർ, ഒരുപാട് അധ്വാനങ്ങളുടെ ഫലമാണിത്. അൽഹംദുലില്ലാ, ഏകദേശം 10 ലക്ഷത്തോളം രൂപയുള്ള ദുരിതാശ്വാസ സാമഗ്രികളാണ് ഒന്നാമത്തെ പര്യടനത്തിൽ നാം കൊണ്ടുപോകുന്നത്. ഇൻഷാ അള്ളാഹ് 2-3 ഘട്ടങ്ങളിലായി പ്രത്യേകമായ ആശ്വാസ പദ്ധതികൾ സംഘടന പ്രഖ്യാപിച്ചിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൌകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും സാന്ത്വനത്തിന് പദ്ധതികളുണ്ട്. അവശ്യമരുന്നുകൾക്ക് നാൾക്കുനാൾ തീവിലയാവുകയാണ്. നിർധനരായ രോഗികൾക്കായി സാന്ത്വനം മെഡിക്കൽ കാർഡ് നൽകുന്നു. മെഡിക്കൽ കാർഡ് ഉപയോഗപ്പെടുത്തി ഫാർമസികൾ വഴി സൌജന്യ മരുന്നു വിതരണം നടക്കുന്നു.